നമസ്കാരം. ഏഞ്ചൽ ടീംസ് റൈറ്റ്യൂബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മഹേന്ദ്ര ൻ്റെ ഇയർബഡ്സിൻ്റെ സെറ്റിങ്ങിനെയാണ് നിങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നത്. മെയിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ആഹന ഡോക്ടർ രാഘവൻ ആചാര്യ അവർ നമ്മളൊപ്പം ഉണ്ട്. ഞങ്ങൾ തമ്മിൽ പറ്റിയ അച്ഛൻ്റെ കാലത്തുള്ളതാണ്. ഏകദേശം 45 വർഷത്തിന് മേളിൽ ഉണ്ട് ഞങ്ങൾ തമ്മിലുള്ള പരിചയം. അദ്ദേഹമാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ആദ്യം ഇതിൻ്റെ കഴുകിയ ശേഷം നിങ്ങളെ ഇതിൻ്റെ ഗിയർ സെറ്റിങ്ങും രീതികളെ കുറിച്ച് എല്ലാം വിശദമായിട്ട് പറയണം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കാണാം. PTO ഷാഫ്റ്റ് ന്യൂട്രൽ എഞ്ചിൻ കറങ്ങിക്കൊണ്ടിരിക്കും. PTO ഷാഫ്റ്റിൻ്റെ കണക്ഷൻ വിടും. കോളർ ലിവറെ പിടിച്ച് ന്യൂട്രൽ. ചെറിയ ഇരുമ്പ് കുഴികൾ ആണ്. അതാണ് ഇങ്ങനെ പുതിയ ഷാഫ്റ്റ് എല്ലാം കൊടുത്ത് ഗിയറിലാണ് ജീവിതങ്ങളിൽ ബന്ധപ്പെടുത്തുന്നത്. രണ്ടും കൂടെ ബന്ധപ്പെടുത്തുന്ന ബുഷ്, ഇതിനകത്ത് ജന്മത്തിൻ്റെ ബുഷ്
ഹൗസിങ്ങും ഗിയർ ബോക്സും ഒന്നിച്ചാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ബാക്ക് വീലിൻ്റെ ലോക്ക് തട്ടിപ്പോയത് കാരണം ഇത് ഊരണമെങ്കിൽ തന്നെ നമ്മുടെ TTO ഷാഫ്റ്റ്, ഗിയർ വീലുകളെല്ലാം തന്നെ ഊരണം. പിന്നെ ബെയറിങ്ങുകളും എല്ലാം ഊരി ക്രൗണ് പിന്നിന് എല്ലാം അഴിച്ച ശേഷമാണ്. കാരണം ഇവിടുന്ന് സ്പ്ലിറ്റ് ചെയ്യുന്ന രീതിയായിരുന്നെങ്കിൽ നമുക്ക് ഈ ഗിയർ ബോക്സ് മാത്രം ഇളക്കി ഗിയർ വീല് മാറ്റാമായിരുന്നു. ഇതിപ്പോൾ അത് പറ്റാത്തതുകൊണ്ട് ബാക്കിയെല്ലാം സ്പ്ലിറ്റ് ചെയ്തതാണ്. ഗിയർ ബോക്സിലേക്ക് ഇവിടെ ബന്ധപ്പെടുത്തുക. എന്നിട്ട് ഈ അറ്റത്തെ ഭാഗം ക്ലച്ചിലേക്ക് ചെല്ലുന്ന ഭാഗമാണ്. ക്ലച്ച് ചവിട്ടി പിടിക്കുമ്പോൾ ഇതിന് ശബ്ദം കുറവായിരിക്കും. ക്ലച്ചിന് കാല് എടുക്കുമ്പോൾ ഇതിനെ ഇറക്കം ബോക്സിലേക്ക് ഇതിൻ്റെ പേര് ഇതിനകത്തുള്ള ഡിസൈനും ബെയറിങ്ങായിരുന്നു ഓയിൽ സർക്കുലേഷൻ ചെയ്യുന്നത് ഗിയറിൻ്റെ ഇടയ്ക്ക് കാണിച്ചിരിക്കുന്ന ഓയിൽ കൊണ്ട് അകത്തോട്ട് ഗിയറിൻ്റെ ഓയിൽ പ്രവർത്തനത്തിന് വേണ്ടി എടുക്കും. അങ്ങനെയാണ് ഈ ബുഷിനകത്ത് ബെയറിങ്ങിനകത്തേക്ക് ഓയിൽ സപ്ലൈ ചെയ്യുന്നത്. ഈ ഹോൾ അടഞ്ഞു പോവുകയാണെങ്കിൽ ആ സപ്ലൈ ഇല്ലാതെ പോകും. അങ്ങനെ അകത്തെ ബെയറിങ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടാകും. വെള്ളം ഒഴിച്ചു അടുത്ത ഗിയറിൻ്റെ മേളിൽ വരുന്ന ഗിയർ
ഇത് റിവേഴ്സ് വരുന്ന റിവേഴ്സ് ഗിയർ ഇതിലേക്ക് ഇത് ഫസ്റ്റ് ഗിയർ ഇത് ഫസ്റ്റ് ഗിയർ ഇതിൻ്റെ ഇതാണ് ഇത് അതിൻ്റെ അതിന് അടുത്തത് ഈ ഷാർട്ട് കിട്ടിയാണ് ഫോർവേഡ് അത് ഉണ്ടോ അല്ല സീറ്റ് വേണ്ട രണ്ട് പടി അല്ല അത് അല്ല അത് ഉരി കഴിഞ്ഞാലേ ചോദിച്ചടിക്കും രണ്ട് താഴെ ഇത് തൽക്കാലം മാത്രം ഇവിടെ ഏറ്റവും കുറിക്കാൻ അപ്പൊ ബാക്കിലോട്ടോ ഫ്രണ്ടിലോട്ടല്ലേ
ഈ സിമ്മ് ഇങ്ങനെ ചെയ്തില്ല. ഇങ്ങനെ ഇതിൻ്റെ സിമ്മ് കൊടുക്കാം. ഇതേ പിടിക്കുമ്പോൾ ടോപ്പ് ഗിയറിൻ്റെ ന്യൂട്രൽ ഇത് കണ്ടില്ലേ, പിന്നെ അങ്ങോട്ട് കഴിഞ്ഞ് തേർഡ് ഗിയർ ഇതേ പിടിക്കുമ്പോൾ തേർഡ് ഗിയർ അതിൻ്റെ ന്യൂട്രൽ എന്താ ഇതിൻ്റെ ന്യൂട്രൽ. പിന്നെ
ടോപ്പ് ഗിയർ ഷാഫ്റ്റ് ഗിയർ ഷാഫ്റ്റുമായിട്ട് ബന്ധിപ്പിച്ച് ഇത് നേരെ നമ്മുടെ ക്ലച്ചുമായിട്ട് ബന്ധപ്പെടും. അപ്പോൾ ക്ലച്ചാണ് ഇതിലെ കറക്കം കൊടുക്കുന്നത്. ആ കൊടുക്കുന്നതനുസരിച്ച് കറക്കം ഇത് പിന്നെ വന്നിട്ട് ക്രൗണ് ഇറക്കി കൊടുക്കും. ക്രൗണിൽ നേരെ വീലിലേക്ക് എന്നിട്ട് അത് ഇതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കുന്ന ആക്സിൽ വഴി ആക്സിലിൻ്റെ കറക്കം വീലും അത് നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ കണ്ടോ നമുക്ക് ഇവിടെ നിൽക്കാം. ക്രൗണ് വീലുമായിട്ട് എടുത്തോ. വണ്ടി ന്യൂട്രായി വച്ചിട്ട് ഇത് നമ്മുടെ ടോപ്പ് വീലേതോ എത്ര വട്ടം കറങ്ങുമ്പോഴാണ് ഈ വീല് കറങ്ങുന്നത്? ഇതിനകത്തുണ്ടല്ലോ അതിനകത്ത് വീല് കറങ്ങുമ്പോഴാണ്. അല്ലേ ഇതിൻ്റെ വീലിൻ്റെ കറക്കവും നമ്മുടെ ഇതിൻ്റെ കറക്കവും തമ്മിലുള്ള എഞ്ചിനുള്ള കറക്കം അത് ഈ വീല കറക്കാണ്ട് ഈ വീല് കറങ്ങും. ഈ വലിയ വീല കറങ്ങുന്നത് കണ്ടോ കണ്ടോ ഈ വലിയ വീല് കറങ്ങുമ്പോൾ ഈ വീല് കറങ്ങും. നമ്മുടെ ടോപ്പ് ഗിയർ ടാക്കിൽ നിന്നും പിന്നെ ക്രൗണിൽ നിന്നും ആക്സിലിൻ്റെ സൈഡ് വീല് പിടിച്ച് കറക്കും. എഞ്ചിനിൽ നിന്നും ടോപ്പ് ഗിയറിൻ്റെ പ്രവർത്തനം നേരെ ക്രൗണിലേക്ക്
നിങ്ങൾക്ക് ബ്രൗൺ